ഹലോ ഗൈസ്, നമുക്ക് ഇന്ന് സ്വീറ്റ് ഉണ്ട്. ഒരു 12-inch സബ് വൂഫറിനെ പരിചയപ്പെടാം. ഈ ഒരു സബ് വൂഫർ 5000 രൂപയിൽ താഴെ വരുന്ന ഒരു സബ് വൂഫറാണ്. കൂടാതെ തന്നെ നമുക്ക് ഈ 5000 രൂപയ്ക്ക് താഴെ വരുന്നതിൽ 500 വാട്ട്സ് കിട്ടുന്ന ഒരേ ഒരു സബ് വൂഫറാണ് ഈ ഒരു സ്വീറ്റ് ഉണ്ട്. ഈ ഒരു സബ് വൂഫർ കൂടാതെ തന്നെ ഇത് മേഡ് ഇൻ ഇന്ത്യയാണ്. കൊൽക്കത്തയിലാണ് ഈ ഒരു ബ്രാൻഡ്. ഒരു ഇന്ത്യൻ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വാല്യൂ ഫോർ മണിയാണ്. ഒരു 5000 രൂപയ്ക്ക് താഴെ നമുക്ക് ഒരു 500 വാട്ട്സിൻ്റെ ഒരു ഫോർഓംസ് ലോഡിങ്ങിൽ നമുക്ക് 500 വാട്ട്സിൻ്റെ ഒരു സബ് വൂഫറാണ്. കൂടുതലും ഇത് യൂസ് ചെയ്യുന്ന ബസ്സിൽ കൂടുതലായിട്ട് യൂസ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പം JBL ഒഴിവാക്കിയതിന് ശേഷം ഈ ഒരു 12-inch സബ് വൂഫർ ഇപ്പം ബസ്സിനകത്ത് ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വീട്ടിൽ ഉപയോഗിക്കുന്നതിന് വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് തുറന്നു നോക്കാം. ആദ്യം തന്നെ നല്ലൊരു ബോക്സാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ പാക്കിങ് അകത്തുള്ള പാക്കിങ് നല്ല പാക്കിങ്ങാണ്. നമുക്ക് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു പാക്കിങ്ങിലാണ് ഇത് വരുന്നത്. അതായത് ട്രാവൽ ചെയ്ത് വരുന്ന സമയത്ത് ഇതിനൊന്നും പറ്റാത്ത രീതിയിലുള്ള നല്ലൊരു പാക്കിങ്ങാണ് ഈ ഒരു ബോക്സിനകത്ത് വരുന്നത്. ഫ്രണ്ട്സ്, നല്ലൊരു പാക്കിങ്ങിലാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു പാക്കിങ്ങിലാണ് വരുന്നത്. ആ ഒരു ഓഫറിനൊന്നും പറ്റാത്ത രീതിയിലുള്ളൊരു പാക്കിങ് അവരിവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഓഫറിനെ പുറത്തേക്ക് എടുക്കാം. ഈ ഒരു ഓഫർ എനിക്ക് ഫസ്റ്റ് ലുക്കിൽ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാഗ്നറ്റിൻ്റെ വലിപ്പമാണ്. ആ ഒരു നമ്മുടെ JBL-ൻ്റെ ഒരു മാഗ്നറ്റിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പം ആ ഒരു JBL-ൻ്റെ മാഗ്നറ്റിൻ്റെ ഒരു 2 ഇരട്ടി വലിപ്പം ഈ ഒരു മാഗ്നറ്റിനുണ്ട്. എന്നാൽ നമുക്ക് ഏകദേശം ആ ഒരു JBL-ൻ്റെയൊക്കെ അല്ലെങ്കിൽ ഇൻഫിനിറ്റി പ്രൈമസിൻ്റെയൊക്കെ ഏകദേശം ആ ഒരു വിലയിൽ നമുക്ക് കിട്ടുന്ന ഒരു 500 വാട്ട്സിൻ്റെ സബ് വൂഫറാണ് ഈ ഒരു സബ് വൂഫർ. ഈ ഒരു മാഗ്നറ്റിൻ്റെ വലിപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നല്ല വലിപ്പത്തിലുള്ള മാഗ്നറ്റാണ് ഇവിടെ വരുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത്, അതായത് മാഗ്നറ്റിൻ്റെ ടോപ്പ് സൈഡിലായിട്ടാണ് ആ ഒരു എയർ വെൻറ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് വർക്കിംഗ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഹീറ്റ് ഇഷ്യൂ വരുന്നു എന്നുണ്ടെങ്കിൽ അത് കോയിലിനെ തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വെൻറ്റാണ് ഈ ഒരു മുകളിലായിട്ട് കൊടുത്തിട്ടുള്ളൊരു എയർ വെൻറ്റായിട്ട് കൊടുത്തൊക്കെയാണ്. കൂടാതെ തന്നെ ആ ഒരു സ്വീറ്റൺ എന്ന് പറയുന്നൊരു ബാഡ്ജിങ് അവിടെ കാണിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരു 4 ohms 2000 watts PMPO കൊടുത്തിട്ടുണ്ട്. അതായത് ഫോർ ഓംസിൽ നമുക്ക് 500 വാട്ട്സിൻ്റെ ഒരു RMS നമുക്ക് ഈ ഒരു സബ് വൂഫറിൽ നിന്ന് കിട്ടുന്നുണ്ട്. കൂടാതെ തന്നെ ആ ഒരു സ്പീക്കറിൻ്റെ ടെർമിനൽസ്, അതായത് നമുക്ക് ഇവിടെ പോസിറ്റീവ് നെഗറ്റീവ് കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ എൻ്റെ മുകൾ സൈഡിൽ അവർ കൃത്യമായിട്ട് ഇത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫ്രെയിമിൽ വരുന്നത് നല്ല പൗഡർ കോട്ടിംഗ് ആയിട്ടുള്ള പെയിൻറ്റിങ് തന്നെയാണ്. അത് നല്ല ക്വാളിറ്റിയുള്ള പൗഡർ കോട്ടിംഗ് പെയിൻറ്റിങ് തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പം ആ ഓഫർ തുരുമ്പിച്ച് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷനാണ് ആ ഒരു പൗഡർ കോട്ടിങ്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വ്യൂ. അതായത് ഫ്രണ്ട് സൈഡാണ് ഇതിൻ്റെ ഒരു ബാഡ്ജിങ് ഒന്നും കൊടുത്തിട്ടില്ല. സീറ്റൺ എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് അവർ ഇതിൻ്റെ ഒരു ഭാഗത്തും കൊടുത്തിട്ടില്ല. കൂടാതെ തന്നെ മൊത്തം ബ്ലാക്ക് കളറിലാണ് വരുന്നത് അതിൻ്റെ ഫ്രണ്ട്. അപ്പോൾ നല്ലൊരു ഹെവി ലുക്ക് തോന്നുന്നുണ്ട്. കൂടാതെ ഒരു പ്രീമിയം ലുക്ക് നമുക്കിവിടെ തോന്നുന്നുണ്ട്. ആ ഒരു സീറ്റൺ എന്ന് പറഞ്ഞൊരു ഇന്ത്യൻ കമ്പനിയുടെ ആ ഒരു പ്രീമിയം ക്വാളിറ്റി പ്രീമിയം ലുക്കൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ ആ ഒരു റബ്ബർ എഡ്ജ് നമുക്ക് ആ ഒരു കെൻവുഡ് അല്ലെങ്കിൽ JBL അവരെ അതേ ഇൻഫിനിറ്റി പ്രൈമസ് അതേ ക്വാളിറ്റി തന്നെയാണ് ഇവിടെ. അതിനൊന്നും ഒരു ക്വാളിറ്റിയുടെ കേസിനൊന്നും വ്യത്യാസമൊന്നുമില്ല. കൂടാതെ തന്നെ പേപ്പറും ആ ഒരു പ്ലാസ്റ്റിക് കോണാണ് വരുന്നത്, ഒരു ഫൈബർ കോണാണ്. ആ ഒരു ഫൈബർ കോണും ആ ഒരു റബ്ബർ എഡ്ജും തമ്മിൽ ഒട്ടിച്ചിരിക്കുന്ന ഭാഗത്തുള്ള ഗ്ലൂവിൻ്റെ ആ ഒരു ഇതൊന്നും നമുക്കിവിടെ കാണാനില്ല. കൂടാതെ തന്നെ ഡസ്റ്റ് ഗ്യാപ്പാണ്. ഈ ഒരു ഡസ്റ്റ് ഗ്യാപ്പ് ഒരു പ്രത്യേക തരം ഡസ്റ്റ് ഗ്യാപ്പാണ്. അതായത് ആ ഒരു ഫ്രണ്ട് സൈഡ് പൊങ്ങി വരുന്ന ടൈപ്പിലുള്ളതല്ല, ഫ്ലാറ്റായിട്ടുള്ള ടൈപ്പ് തന്നെയാണ് ഇവിടെ അവർ ഉപയോഗിച്ചിട്ടുള്ളത്. അത് നല്ലൊരു ഡസ്റ്റ് ഗ്യാപ്പാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞതുപോലെ 5000 രൂപയ്ക്ക് താഴെ ഉള്ള 500 വാട്ട്സ് RMS വരുന്നു. അപ്പോൾ JBL-ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 300-320 വാട്ട്സ് RMS ആണ്. പക്ഷേ ഇതിനങ്ങനെയല്ല. അതേ പ്രൈസിന് നമുക്ക് 500 വാട്ട്സ് RMS കിട്ടുന്ന ഒരു സബ് വൂഫറാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് ഡി പോലുള്ള ആംബൊക്കെ നമുക്ക് ഇതിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. 4 ohms ഇതിൻ്റെ ഒരു ഇമ്പിഡൻസ് വരുന്നത്. അപ്പോൾ 4 ohms നമുക്ക് 500 വാട്ട്സ് RMS കിട്ടുന്ന ഒരു സബ് വൂഫറാണ്. ഈ ഒരു ഓഫറിൻ്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് നമുക്ക് ഒരു 5000 രൂപയ്ക്ക് താഴെ ഉള്ള ഓഫറുകളിൽ കുറേ ഓഫറുണ്ട്. അതിലെത്തി ആ ഒരു JBL-നെയും കാട്ടി ഒരു പക്ഷേ നമുക്ക് JBL-നെയും കാട്ടി നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതായത് ഇത് ഉപയോഗിച്ച ആൾക്കാർ ഞാൻ കുറേ പേരുടെ അഭിപ്രായം ചോദിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചെയ്ത ഈ ഒരു ഓഫറിനെ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയ ആൾക്കാരെല്ലാം നല്ലതാണെന്നുള്ള അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയപ്പോഴും എനിക്ക് ആ ഒരു അഭിപ്രായം തന്നെയാണ്. കാര്യം JBL-ൻ്റെ ഒരു വിലയ്ക്ക് ഒരു 320 വാട്ട്സിൻ്റെ സബ് ഓഫറാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ആ ഒരു 320-340 എന്ന് നമുക്ക് പറയാം.
പക്ഷേ ഇവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ സെയിം വിലയ്ക്ക് നമുക്ക് ഏകദേശം 500 വാട്ട്സ് ഔട്ട്പുട്ടാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. 500 വാട്ട്സിൻ്റെ RMS നമുക്ക് കിട്ടുന്നുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ സീറ്റൺ പ്രൊഫഷണൽ ഓഡിയോയ്ക്ക് വേണ്ടിയിട്ടും അവർ സബ് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവരെ ഭാഗത്തുള്ളൊരു അഭിപ്രായം ചോദിച്ചപ്പോഴും ആ സബ് ഓഫേഴ്സ് നല്ല സബ് ഓഫേഴ്സാണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പം തന്നെ നമുക്കിത് വിശ്വസിച്ച് വാങ്ങാവുന്ന പ്രോഡക്റ്റാണ് ഈ ഒരു സീറ്റൻ്റെ സബ് ഓഫർ. ഫ്രണ്ട്സ്, ഇത് അവരുടെ സൈറ്റിലെ സീറ്റൻ്റെ സൈറ്റിൻ്റെ സ്പെക്കാണ്. അപ്പോൾ അതിനകത്ത് പറയുന്ന 4 ohms ലോഡിംഗ് പറയുന്നുണ്ട്. കൂടാതെ തന്നെ അതിൻ്റെ സെൻസിറ്റിവിറ്റി എന്നിട്ട് 89 dB ആണ്. വോയിസ് കോയിലിൻ്റെ ആ ഒരു ഡയമീറ്റർ പറയുന്നത് 49.5 mm പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് JBL-ൻ്റെ ആ ഒരു വോയിസ് കോയിലിനെ കാട്ടിയും കുറച്ചും കൂടെ വലിയ വോയിസ് കോയിലാണ് നമുക്ക് ഇവിടെ കാണിച്ചിരുന്നത്, 49.5 mm. പിന്നെ സെൻസിറ്റിവിറ്റി 89 dB ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കിയാലും JBL-നെ കാട്ടിയും കുറച്ചും കൂടെ ഒക്കെ വർക്കിംഗ് നമുക്ക് ഈ ഒരു സബ് ഓഫറിൽ നിന്നും പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഞാൻ ആ ഒരു സ്പെക് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഫ്രണ്ട്സ്, ഇതാണ് ആ ഒരു ഓഫർ. നല്ല അടിപൊളി ഓഫറാണ്, നല്ല വെയിറ്റ് ഉണ്ട്. അതായത് നമ്മുടെ JBL കയ്യിലെടുക്കുന്നതിനും കയറ്റി വെയിറ്റ് ഉണ്ട്. കാര്യം മാഗ്നറ്റ് നല്ല വലിപ്പമുണ്ട്. പിന്നെ ആ ഒരു പേപ്പറിൻ്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ നമുക്ക് 5000 രൂപയ്ക്ക് താഴെ എടുക്കാവുന്നതിൽ നല്ലൊരു സബ് ഓഫർ തന്നെയാണ് ഈ ഒരു സീറ്റൻ്റെ സബ് ഓഫർ. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ SM Electronics ട്രിവാൻഡ്രം തമ്പാനൂർ SS കോവിൽ റോഡിലാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. നിങ്ങൾക്ക് ഈ ഒരു ഓഫർ അവർ എവിടെ കേരളത്തിലോ ഇന്ത്യയിലോ എവിടെ ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സാധനം കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫോൺ നമ്പർ, അതായത് നമ്മുടെ ഷോപ്പിൻ്റെ ഫോൺ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഓഫറിൻ്റെ വീഡിയോ ഇതോടെ അവസാനിപ്പിക്കുകയാണ്. കൂടാതെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ഇതായിട്ട് താല്പര്യമുള്ള ആൾക്കാർക്ക് എൻ്റെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ബൈ ബൈ.